शलाघया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकान्त राधाकान्त नमस्तुते। तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। पाञ्चकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पंचतत्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं। नित्यानन्दं महन्नवमि सर्वानन्दकरं परं हरिनामपदं देवम् अवधूतशिरोमणि। नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरीशे नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते स्वामिनिधि नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरकथादामदाय नखरग्रामधारिणे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिधि नामिने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्ण भक्ताय तद्भक्ताय नमः। चल प्रभुपाद की जय, महाराज की जय। हरे कृष्ण माताजी स्क्रीन കാണാല്ലേ മാതാജി? ഹരേ കൃഷ്ണ പ്രഭുജി കാണാം. ഹരേ കൃഷ്ണ. हरे कृष्ण मिनी माताजी हरे कृष्ण. अनम्यूट ചെയ്തോളൂ മാതാജി. നെറ്റ്വർക്ക് റെസ്പോണ്ട്. ഓക്കെ, അപ്പോൾ അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. ഇവിടെ ഭഗവാൻ അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തുടങ്ങിയാണ്. ഭക്തിയോഗം നമ്മൾ പറഞ്ഞു അല്ലെ, പഠിച്ചു. 7 മുതൽ 12 വരെയുള്ള ഭാഗങ്ങളാണ് ഭഗവത്ഗീതയിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഇവിടെയാണ് ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ ജ്ഞാനം ഭക്തിയോഗം ഉപദേശിച്ചു തരുന്നത്. അപ്പൊ ജ്ഞാന വിജ്ഞാന യോഗം, ജ്ഞാനം ഈ എന്താണ് ഇഹലോകത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം, പിന്നെ ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയ വിഷയങ്ങൾ, അതൊക്കെ ഈ അധ്യായത്തില് ഭഗവാൻ നമുക്ക് വിവരിച്ചു തരുന്നു. ഹരേ കൃഷ്ണ മാതാജി. സ്ലൈഡ് മാറിയില്ലേ അല്ലെ? ഒന്നാമത്തെ ശ്ലോകമായിട്ടേ ഇടയ്ക്ക് ചെറിയ പ്രശ്നം ഉണ്ടാകുന്നു. മാറിയിട്ടില്ലല്ലോ. ഒന്നായിട്ടില്ല, ഒന്നല്ലേ? ഓക്കെ, ശരി, താങ്ക് യു. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഇന്നലെ നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാൻ അവസാനമായിട്ട് പറയുന്നത് യോഗിനാം അഭി സർവേഷ അല്ലെ. എന്താണ് ആ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു? എന്താണ് എല്ലാ യോഗികളിലും വെച്ചിട്ട് അത്യുത്തമമായിട്ടുള്ള യോഗി ആരാണ്? ഭഗവാന്റെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്ത് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവരാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പോൾ ഇവിടെ ഭഗവാൻ ആ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നതുകൊണ്ട്
എങ്ങനെയാണ് സംശയങ്ങളൊക്കെ നീങ്ങിയിട്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നതെന്ന് പറഞ്ഞു തരാമെന്ന് പറയുന്നു. ജ്ഞാനം തേഹം സവിജ്ഞാനം മിതം പശ്യാമി ശേഷദാ യജ്ഞാത്വാനേഹ ഭൂയോ ജ്ഞാനാതവ്യമവശിഷ്യതി. വൈയശ്വിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്ന ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ വേറെ യാതൊരു അറിവും നേടേണ്ടതായിട്ടില്ല എന്ന് പറയുന്നു. ഇവിടെ ഭഗവാൻ അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങൾ ഭഗവാനെ സംബന്ധിച്ചുള്ളതും പിന്നെ ഈ ഇഹലോകത്തിലുള്ള മറ്റു കാര്യങ്ങളും വൈശ്വിക ജ്ഞാനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നു. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ വേറെ ഒന്നും അറിയേണ്ടതായിട്ടുള്ള എന്ന് പറയുന്നു. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് സിദ്ധേ യതദാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നു, ആയിരക്കണക്കിന് ആളുകള് എന്താണ് അതില് ചിലപ്പോൾ ഒരാള് പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം എന്ന് പറഞ്ഞു. ആയിരക്കണക്കിന് ആൾക്കാർ ശ്രമിക്കും, അതില് ഒരാള് പൂർണ്ണത നേടാൻ ഉദ്യമിച്ചു. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നില്ല. അപ്പൊ ആയിരക്കണക്കിന് ആൾക്കാർ പരിശ്രമിക്കുന്നു പൂർണ്ണത നേടാനായിട്ട്. അതില് അപൂർവം കുറച്ച് ആൾക്കാർ മാത്രമേ അതിലേക്ക് വരുന്നുള്ളൂ. പിന്നീടോ അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ, കൂടുതൽ ആൾക്കാർ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയുന്നതുമില്ല എന്ന് പറയുന്നു. അപ്പൊ അത്രയും എന്താണ് വളരെ പ്രധാനപ്പെട്ടതാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്ന് പറയുന്നത് അല്ലെ. നമുക്കെന്നെ അറിയാം, ഭഗവത്ഗീത ക്ലാസ് ഒക്കെ നമ്മൾ തുടങ്ങുമ്പോൾ ധാരാളം ആൾക്കാർ അതിൽ രജിസ്റ്റർ ചെയ്യും. ഒന്നാമത്തെ ക്ലാസ്സിലൊക്കെ കുറച്ചിരിക്കും. അപ്പൊ അവർക്ക് പിന്നീട് തോന്നും ഇതൊന്നും ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല എന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിൽ നിന്നൊക്കെ വിട്ടുപോകും. അപ്പോ എന്താണ് ഭഗവാന്റെയും ഗുരുവിന്റെ ഒക്കെ കാരുണ്യം ലഭിക്കുമ്പോഴാണ് ഒരാൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തി ലതാപിച്ചെന്നൊരു നമ്മൾ അനേകം ജന്മങ്ങളിലെ നമ്മൾ പഠിച്ചു 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട്. അതിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ട് നമുക്ക് അവസാനം ഗുരുവിന്റെയും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാല് അവിടെയൊക്കെ നമ്മൾ കറങ്ങി തിരിച്ചിട്ട് അവസാനം ശ്രീകൃഷ്ണ ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരാൾക്ക് കൃഷ്ണഭക്തി ലഭിക്കുന്നത്. അപ്പൊ അത് വളരെ അത്രയും വിരളമായിട്ടുള്ളതാണ്. നമുക്ക് അറിയാം അതിനെക്കുറിച്ചൊക്കെ. ഭഗവാൻ ഇനി മറ്റുള്ള ദേവീദേവന്മാരെ ആരാധിക്കുന്നതിനെ കുറിച്ചൊക്കെ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. നമുക്കറിയാം ധാരാളം ആൾക്കാരെ കാണാം മറ്റുള്ള ദേവീദേവന്മാരെ ആരാധിക്കുന്നതൊക്കെ അല്ലെ. കൃഷ്ണഭക്തര് വളരെ കുറവായിരിക്കും. അപ്പോ മറ്റുള്ള ദേവീദേവന്മാരെയൊക്കെ ആരാധിച്ചു കഴിഞ്ഞാല് എളുപ്പത്തില് ഫലം ലഭിക്കും. അല്ലെ കൃഷ്ണനെ ആരാധിച്ചു കഴിഞ്ഞാലോ അത്ര പെട്ടെന്ന് ലഭിക്കില്ല. ഭഗവാൻ എന്തെങ്കിലും നൽകുന്നുണ്ടെങ്കിൽ അത് ശാശ്വതമായിട്ടുള്ളത് മാത്രമേ നൽകുള്ളൂ. ഇവിടെ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാറ്റിനും നാശമുണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. നമ്മുടെ ഈ ശരീരം നശിക്കുന്നതോടെ നശിക്കുന്നതാണ്. എന്നാൽ ഭഗവാൻ നൽകുന്നത് ശാശ്വതമായിട്ടുള്ള ഒന്ന് മാത്രമേ ഭഗവാൻ നൽകുള്ളൂ, ഒരിക്കലും നശിക്കാത്ത. അതാണ് കൃഷ്ണഭക്തി. ഭക്തി എന്ന് പറയുന്നത് മുക്തിക്ക് മുകളിലാണെന്ന് പറയും. മുക്തിക്ക് വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഭക്തി ചെയ്യുമ്പോൾ മുക്തി ഒരു ദാസനായിട്ട് നിൽക്കുമെന്ന് പറയുന്നു. അപ്പോ അങ്ങനെ ഭഗവാന്റെ ഒരു ഭക്തനായി കഴിഞ്ഞാലും ആ ഭഗവാൻ പിന്നീട് ആ ഭക്തന്റെ എല്ലാ സംരക്ഷണവും ഏറ്റെടുക്കുന്നു. ഭഗവാൻ ആ ഭക്തനെ എപ്പോഴും രക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ആൾക്കാർ കുറവായിരിക്കും. എല്ലാവർക്കും പെട്ടെന്ന് ഫലം ലഭിക്കണം, അതിനു വേണ്ടിയിട്ട് അങ്ങനെയുള്ള പരിശ്രമങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ ആദ്യം കുറെ ആൾക്കാർ വരും, പിന്നീട് അവരതിൽ നിന്നൊക്കെ വിട്ടുപോകും. അപ്പൊ അതുപോലെ ഇവിടെ പിക്ചറിൽ കാണിച്ചിരിക്കുന്നു അനേകം ആൾക്കാർ റിലേ ഓട്ടോ ഒക്കെ ഉണ്ടാകുമ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കും അല്ലെ. ഇതിലെല്ലാവരും വിജയിക്കോ? ഇല്ല അല്ലെ. അതില് ഒരാള് വിജയിക്കും, ഫസ്റ്റ് ആവും അല്ലെ. പിന്നെ 2-3 സ്ഥാനങ്ങൾ, അത്രയും ചുരുക്കം ആൾക്കാർക്ക് വിജയിക്കുന്നുള്ളൂ അല്ലെ. മറ്റുള്ളവരൊക്കെ കുറെ ആൾക്കാർ പാതി വഴിയിൽ വെച്ചിട്ട് ഉപേക്ഷിക്കും. ചില ആളൊക്കെ അവിടെ തളർന്നു വീഴും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ പരിശ്രമം അവിടെ തീരുന്നു അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാൻ പറയുന്നു, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾ ഉദ്യമിച്ചേക്കാം എന്ന് പറയുന്നു.
അങ്ങനെ പൂർണ്ണത നേടിയല്ലോ ഒന്നിലേറെ പേർ തികച്ചും ഭഗവാനെ കുറിച്ച് അറിയുന്നതുമില്ല. ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭക്തിയാമാം അഭിജാനാദി എന്ന് ഭഗവാൻ പറയുന്നു. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനും ഒക്കെ സാധിക്കും. ഭൂമിരാപോ നലോ വായു ഗമ്മനോ ബുദ്ധിരേവ ച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നു ഭൗതിക പ്രകൃതിയുടെ 8 ഘടകങ്ങൾ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അത് നമ്മൾ പഠിച്ചുള്ള പഞ്ചഭൂതങ്ങൾ. പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ സ്ഥൂല ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെയോ മനസ്സു, ബുദ്ധി, മിഥ്യഹങ്കാരം അല്ലെ, അത് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിന്റെ കൂടെയുള്ളതാണ് അല്ലെ, ആത്മാവിന്റെ കൂടെയുള്ളതാണ് മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം. അപ്പൊ ഇങ്ങനെ 8 അടങ്ങുന്നതാണ് ഭഗവാൻ പറയുന്നു ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത്. 7:5 പറയുന്നു അപരേയമിത പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ യേതം ദാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമേ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പോ എന്താണ് ഈ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളൊക്കെ, ജീവഗണങ്ങളൊക്കെ അവരെന്താണ് ഭഗവാനോട് പറയുന്നത്? അവരൊക്കെ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളൊക്കെ ചൂഷണം ചെയ്യുന്നവരാണെന്ന് പറയുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് 7:7. മത്ത പരതരം നാന്യാത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോക്തം സൂത്രേ മണിഗണായിവ. ഹേ ധനഞ്ജയ, എന്നെക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേലെന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ ഇവിടെ പറയുന്നു ഭഗവാനേക്കാളും ഉപരിയായിട്ട് യാതൊരു സത്യവുമില്ല. പരമസത്യം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാൾ ഉയർന്നതായിട്ടോ ആരുമില്ല. അപ്പൊ നമ്മൾ ആ ഗോലോക ചാർട്ടിലൊക്കെ കണ്ടു അല്ലെ, ഏറ്റവും മുകളിലായിട്ട് ആ ഗോലോക വൃന്ദാവനം അല്ലെ, അവിടെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ശ്രീകൃഷ്ണ ഭഗവാൻ എന്നാണ് പിന്നീട് എല്ലാ അവതാരങ്ങളും വിസ്തരണങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലെ. അപ്പൊ അത് ഭഗവാനുടെ വീണ്ടും ഉറപ്പിച്ച് പറയുന്നു നമ്മളോട്. ഇപ്പൊ ഒരു മാലയുടെ ഉദാഹരണം പറയുന്നു. എന്താണ്? മുത്തുമാല. മുത്തുമാലയില് കാണാൻ വളരെ ഭംഗിയാണ് അല്ലെ. അപ്പൊ ഈ മുത്തുമാലയെ, ഈ മുത്തുകളൊക്കെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിരിക്കുന്നത് എന്താണ്? അതിനുള്ളിലൊരു നൂലുണ്ടല്ലേ. ആ നൂലാണ് ഈ മുത്തുമാലയെ ഇങ്ങനെ ഭംഗിയായി നിലനിർത്തിയിരിക്കുന്നത്. ആ നൂലില്ലെങ്കിലോ എല്ലാം വേർപെട്ടു പോകും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഈ എല്ലാറ്റിനെയും നിലനിർത്തിപ്പോരുന്നത് ഭഗവാനാണ്. നമ്മൾ പഠിച്ചു പോകാണ് സർവസ്യ ചാഹം സന്നിവിഷ്ട. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്, പരമാത്മാവായിട്ടല്ലേ. ഭഗവാൻ തന്നെ പറയുന്നു മമൈവാംശോ ജീവലോകെ ജീവഭൂത. എല്ലാം ഭഗവാന്റെ അംശങ്ങളാണ് അല്ലെ. അപ്പൊ എല്ലാറ്റിനെയും നിലനിർത്തിപ്പോരുന്നത് ഭഗവാനാണ് അല്ലെ. അപ്പൊ ഭഗവാനെ ഇല്ലെങ്കിൽ ഇതിനൊന്നിനും നിലനിൽപ്പില്ല. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോ പ്രണവ സർവവേദേഷു ശബ്ദകേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ നമുക്ക് ഭഗവാനെ ഓർക്കാനുള്ള കുറെ വഴികൾ പറഞ്ഞു തരുന്നു. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ എന്തിനെ കുറിച്ച് ഓർക്കണം? ആ വെള്ളത്തിന്റെ രസം അത് ഭഗവാനാണെന്ന് പറയുന്നു. പിന്നെ നമ്മൾ സൂര്യചന്ദ്രന്മാരെ കാണും അല്ലെ. സൂര്യചന്ദ്രന്മാർക്ക് പ്രകാശം നൽകുന്നത് ഭഗവാനാണ്. പിന്നെ വേദമന്ത്രങ്ങളിലെ പ്രണവവും വേദമന്ത്രങ്ങളിലെ ഓംകാരം അല്ലെ. എല്ലാ മന്ത്രങ്ങൾ ചൊല്ലുന്നതിന്റെ മുന്നിലായിട്ട് ഓം എന്ന് ഉച്ചരിക്കും അല്ലെ. ഓം നമഃശിവായ, ഓം ഗണപതി നമ. അങ്ങനെയുള്ള എല്ലാ ദേവീദേവന്മാരെ ആരാധിക്കുമ്പോഴും എന്താണ് ആദ്യം ഓം പറയും അല്ലെ. അപ്പൊ ഓം എന്ന് പറയുന്നത് ആ ഓംകാരം ഭഗവാനാണെന്ന് പറയുന്നു. വേദമന്ത്രങ്ങളിലെ പ്രണവ മന്ത്രം, ആകാശത്തിന്റെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ ഇവിടെ ജലത്തിന്റെ രസം, ജലത്തിന് രസം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല അല്ലെ. നമ്മള്
പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ടിട്ട് ദാഹിച്ച് തളർന്ന് വരുമ്പോൾ നമുക്ക് ആ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാല് അത് എന്തെന്നില്ലാത്ത ഒരു സംതൃപ്തി ഉണ്ടാവും അല്ലെ. ആ സമയം നമുക്ക് എന്തെങ്കിലും ടേസ്റ്റ് ഇല്ലാത്ത മലിനജലമൊക്കെ തന്നു കഴിഞ്ഞാലോ നമുക്കത് പിടിക്കില്ല അല്ലെ. വേറെ എന്തെങ്കിലും പാലോ എന്തൊക്കെ നമുക്ക് കുടിക്കാൻ തന്നു കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടുവോ? ഇല്ല അല്ലെ. നമുക്ക് ആ സമയത്ത് തളർന്നു വരുമ്പോ ആ വെള്ളം തന്നെ വേണം അല്ലെ. അതാണ് നമുക്ക് ഇഷ്ടപ്പെടുക അല്ലെ. അപ്പൊ അത് നല്ലതാകുമ്പോ, നല്ല ജലാകുമ്പോ അതിനൊരു ടേസ്റ്റ് ഉണ്ട് അല്ലെ. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല അല്ലെ. എന്നാൽ നമുക്ക് അത് എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസമുള്ളതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം അല്ലെ. നമ്മൾ പറയും ഈ വെള്ളം എന്തോ മണം വ്യത്യാസമുണ്ട് അല്ലെ, അതിന്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട് ഒക്കെ അല്ലെ. അപ്പൊ ജലത്തിന്റെ രസം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല അല്ലെ. അപ്പൊ നമ്മള് അത് കുടിക്കുമ്പോഴേ നമുക്ക് സംതൃപ്തി ലഭിക്കുന്നു. അപ്പൊ ആ ജലത്തിന്റെ രസം എന്ന് പറയുന്നത് ഭഗവാനാണെന്ന് പറയുന്നു. സൂര്യചന്ദ്രന്മാർക്ക് പ്രകാശം നൽകുന്നു. സൂര്യചന്ദ്രന്മാർ ഭഗവാന്റെ നേത്രങ്ങളാണെന്ന് പറയും, കണ്ണുകളാണെന്ന് പറയും. അപ്പോ വേദമന്ത്രങ്ങളിലെ പ്രണവം ഓങ്കാരം അല്ലെ, അത് ഭഗവാനാണെന്ന് പറഞ്ഞു. ആകാശത്തിന്റെ ശബ്ദവും അതാണ്. പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പോ പുരുഷൻ എന്ന് പറയുന്നത് ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ മറ്റുള്ളതെല്ലാം ഭൗതിക പ്രകൃതി. പ്രകൃതി എന്ന് പറയുന്നത് സ്ത്രീലിംഗമായിട്ടാണ് കണക്കാക്കുക. അപ്പോ ഭൗതിക പ്രകൃതിയുള്ള എല്ലാറ്റിനെയും സ്ത്രീലിംഗമായിട്ടും ഭഗവാനെ പുരുഷനായിട്ടും എല്ലാറ്റിന്റെയും ആസ്വാദകൻ, പരമ ആസ്വാദകൻ, പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നു. അപ്പോ എല്ലാം എന്താണ്, എല്ലാവരും സ്ത്രീലിംഗമാണ്. ഇവിടെ സ്ത്രീ ആയാലും പുരുഷനായാലും ഒക്കെ ആ ഭൗതിക പ്രകൃതിയുടെ കീഴിൽ വരുന്നത് അല്ലെ. അപ്പൊ അതൊക്കെ സ്ത്രീലിംഗത്തിലായിട്ട് വരുന്ന ഭഗവാൻ എന്ന് പറയുന്നത് പരമപുരുഷൻ, ഒരേ ഒരു പുരുഷനേ ഉള്ളൂ എന്ന് പറയും. ഒരിക്കലേ വൃന്ദാവനത്തിലെ അവിടെ ജീവഗോസ്വാമി, ഷഡ് ഗോസ്വാമിമാരിലെ ജീവഗോസ്വാമി എന്ന ഗോസ്വാമി ഉണ്ട്. അദ്ദേഹത്തെ കാണുവാനായിട്ട് ഒരിക്കലും മീരാബായി പോവുകയുണ്ടായി. അപ്പോ അങ്ങനെയുള്ള ഗോസ്വാമിമാരൊന്നും എന്താണ് ആശ്രമത്തിൽ കഴിയുന്നത് അവരെ സ്ത്രീകളുമായിട്ടൊന്നും അങ്ങനെ അസോസിയേറ്റ് ചെയ്യാതെ കഴിയുന്നത്. അപ്പോൾ ഭഗവാന്റെ പ്രിയ ഭക്തിയാണ് മീരാബായി അല്ലെ. അപ്പൊ ഒരിക്കലേ അദ്ദേഹത്തെ കാണാൻ പോവുകയുണ്ടായി. എന്നാൽ ജീവഗോസ്വാമിയുടെ ശിഷ്യന്മാരെ അവരെ അന്വേഷിച്ച് വന്നപ്പോൾ പറഞ്ഞു, ഇപ്പോഴ് തിരക്കാണ്, കാണാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ മീരാബായി പറഞ്ഞു, ഞാൻ വിചാരിച്ചു എനിക്ക് ഒരേ ഒരു പുരുഷനെ അറിയൂ, ശ്രീകൃഷ്ണ ഭഗവാൻ, വേറെയും പുരുഷന്മാരുണ്ടോ ഇവിടെ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പൊ ആ മറുപടി അവര് ശിഷ്യന്മാർ ജീവഗോസ്വാമിയുടെ അടുത്ത് പോയി വരികയും ജീവഗോസ്വാമി അവിടെ വന്നിട്ട് മീരാബായിനോട് മാപ്പ് പറയുകയും ഉണ്ടായി. അപ്പോ ഒരേ ഒരു പുരുഷൻ മാത്രമേ ഉള്ളൂ, അത് ശ്രീകൃഷ്ണ ഭഗവാന്. ബാക്കിയൊക്കെ പ്രകൃതി, ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് സ്ത്രീലിംഗമായിട്ട് വരുന്നു. അപ്പൊ ആ പ്രകൃതിയിലുള്ള എല്ലാം തന്നെ സ്ത്രീലിംഗത്തിൽ വരുന്നതാണ്. നമ്മളിവിടെ എന്താണ് ആ പുരുഷൻ സ്ത്രീ എന്ന് പറയുന്ന ആ പുരുഷനായിട്ടല്ല പറയുന്നത്. ഒരേ ഒരു പുരുഷനായിട്ടുള്ളത് ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമേ. പുരുഷൻ പരമ ആസ്വാദകൻ, എല്ലാറ്റിന്റെയും നിയന്താവ്, പരമ ആസ്വാദകൻ എന്നുള്ളത് ഭോക്താവ് അല്ലെ. നമ്മൾ പഠിച്ചു ഭോക്താരം, എല്ലാറ്റിന്റെയും യജ്ഞങ്ങളുടെയും തപസ്സുകളുടെ ഒക്കെ ഭോക്താവ് ഭഗവാനാണെന്നല്ലേ. അപ്പൊ നമുക്കിതൊക്കെ നമ്മളിനി ശ്രമിച്ചു നോക്കുക. നമുക്ക് എപ്പോഴും ഭഗവാനെ ഓർക്കാനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ അന്നേരം ഓർക്കുക, എന്താണ് ഈ ജലത്തിന്റെ രസം ഭഗവാനാവുന്നു. രാവിലെ നമ്മൾ സൂര്യനെ കാണുമ്പോൾ ഓർക്കുക, ഈ സൂര്യനെ പ്രകാശം നൽകുന്നത് ഭഗവാനാകുന്നു. ഇനിയോ രാത്രിയിൽ ചന്ദ്രനെ കാണുമ്പോഴോ അന്നേരം ഓർക്കുക, ഈ ചന്ദ്രനെ പ്രകാശം നൽകുന്നതും ഭഗവാനാണ്. അപ്പോ ബാക്കിയുള്ള ദേവീദേവന്മാരെയൊക്കെ നമ്മൾ മന്ത്രങ്ങൾ പറയും, അവരുടെ പേരൊക്കെ പറയും അല്ലെ. അപ്പോഴൊക്കെ നമ്മൾ ഓർക്കുക, അവരുടെയൊക്കെ മന്ത്രത്തിന്റെ മുന്നിലൊക്കെയുള്ള ഓം അത് ഭഗവാനാവുന്നു. അപ്പൊ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കാണുമ്പോഴും നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഇനി നമ്മൾ പഠിക്കും വിഭൂതി യോഗത്തിലൊക്കെ, ഇവിടെയുള്ള ഈ എന്ത് തന്നെ വിഭൂതിമത്തായിട്ടുള്ള എന്ത് സുന്ദരമായിട്ടുള്ള എന്ത് വസ്തുക്കളുണ്ടോ അതൊക്കെ ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ഭംഗിയുള്ള വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാലും അപ്പോഴും നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കും. സാത്വികാ ഭാവ രാജസാസ്താമസാശ്രയേ മത്തയേ വേദി താൻ വിദ്ധി നത്വഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പോ ഭഗവാന്റെ തന്നെയാണ് ഭൗതിക പ്രകൃതി അല്ലെ. ആ ഭൗതിക പ്രകൃതിയിലുള്ള 3 ഗുണങ്ങളാണ്, ത്രിഗുണങ്ങളാണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം അല്ലെ. അപ്പോ അത്
നമ്മൾ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞല്ലേ, എന്താണ് ആ ഒരു നൂലിന്മേൽ പാവകളെ ചലിപ്പിക്കുന്നത് പോലെ ആ 3 ഗുണങ്ങളാണ് നമ്മളെ സ്വാധീനിക്കുന്നതനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഏത് ഗുണമാണോ നമ്മളെ കൂടുതലായിട്ട് സ്വാധീനിക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ പെരുമാറുന്നു. അപ്പോ ഈ 3 ഗുണങ്ങൾക്കും ഉപരിയായിട്ടുള്ളതാണ് ഭഗവാൻ. ഭഗവാനെ ഈ ഗുണങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഭഗവാന്റെ കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ് ഈ ത്രിഗുണങ്ങളൊക്കെ. ത്രിബിർ ഗുണമയർ ഭാവേരേപി സർവമിതം ജഗത് മോഹിതം നാഭിജാനാതി മാമേത്യാ പരമവ്യയം. ത്രിഗുണങ്ങളാൽ വ്യാമോഹിതരായ ഈ ലോകം അവയ്ക്ക് അധീനനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. ത്രിഗുണങ്ങൾ എന്തൊക്കെയാണ്? സത്വം, രജസ്, തമസ്. സത്വഗുണം സാത്വികമായിട്ടുള്ളത്, നല്ല രീതിയിലുള്ളത്. രജോ ഗുണം നമ്മൾ കൂടുതൽ ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തുന്ന അങ്ങനെയുള്ള കാര്യങ്ങള്. പിന്നെ തമോ ഗുണം അത് അമിതമായിട്ടുള്ള ഉറക്കം, ആലസ്യം, മടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇനി 14-ാം അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ത്രിഗുണങ്ങളാൽ വ്യാമോഹിതരായിട്ടുള്ള ജീവാത്മാക്കള് ഇവയ്ക്കൊക്കെ അധീനനും അഭയനുമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല. ദേവി ശേഷാ ഗുണമയി മമ മായ ദുരത്തിയ മാമേ വയേ പ്രപദ്യന്തി മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഇവിടെ ഭഗവാൻ പറയുന്നു, മായാശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അപ്പൊ അതിനെ അതിജീവിക്കുക എളുപ്പമല്ല എന്ന് പറയുന്നു. മമ മായാ ദുരത്തിയ. മായാശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ അതിനെ നമുക്ക് എളുപ്പത്തിൽ മറികടക്കാൻ, അതിജീവിക്കാൻ കഴിയില്ല. എന്നാൽ നമ്മൾ ഭഗവാന് പൂർണ്ണമായിട്ടും സറണ്ടർ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ മായാശക്തിയെ അതിജീവിക്കാൻ കഴിയും. അപ്പൊ നമ്മള് എപ്പോഴും ഭഗവാനെ മറക്കുന്നുണ്ടോ അപ്പോഴും നമ്മള് മായ വന്നിട്ട് പിടിക്കും. അപ്പൊ നമ്മൾ ഭഗവാനെ ഓർത്തുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മായാദേവി നമ്മളെ പിടികൂടില്ല. ഭഗവാന്റെ മായാശക്തി അത്രയും ശക്തിമത്താണ്. അത് കാണാനായിട്ട് പലരും ആഗ്രഹിച്ചിട്ടുണ്ട്. നമ്മുടെ ശ്രീമദ് ഭാഗവത്തിലൊക്കെ അതിനെ കുറിച്ചിട്ട് പറയുന്നു. 12-ാം സ്കന്ധത്തിലൊക്കെ എന്താണ് മാർക്കണ്ഡേയ മുനി ഒരിക്കല് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അപ്പൊ എന്തൊക്കെ വേണമെന്ന് ചോദിച്ചപ്പോൾ ഭഗവാന്റെ മായാശക്തി കാണണമെന്ന് എനിക്കുണ്ട്, ആ മായാശക്തിയെ കുറിച്ച് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഭഗവാൻ പറഞ്ഞു കൊടുത്തു, എന്റെ മായാശക്തി എന്ന് പറയുന്നത് വളരെ ശക്തിമത്താണ്, അത് നിന്നെ ഭയപ്പെടുത്തുമെന്ന് പറയുകയുണ്ടായി. എങ്കിലും കാണണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ അദ്ദേഹം ഒരു ആശ്രമത്തിൽ ഇരുന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, അങ്ങനെ ആവട്ടെ എന്ന് പറയുകയും ഭഗവാൻ അവിടുന്ന് പോവുകയും ചെയ്യും. ഉടനെ തന്നെ ആ മാർക്കണ്ഡേയ മുനി നിന്ന സ്ഥലം പെട്ടെന്ന് വലിയൊരു അവിടെ ഒരു പ്രളയം വരികയും മാർക്കണ്ഡേയ മുനി അതിൽപ്പെട്ടിട്ട് അതിൽ മുങ്ങിത്താഴുമ്പോൾ കര തേടിയിട്ട് ഇങ്ങനെ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്തു. ആ പ്രളയം ചുറ്റിലും നോക്കുമ്പോൾ എല്ലായിടത്തും വെള്ളം. മാർക്കണ്ഡേയ മുനി അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചു. 4 പാട് നോക്കുമ്പോൾ എവിടെയും കരയും ഒന്നും കാണാനില്ല. അങ്ങനെ ഇങ്ങനെ ഭയപ്പെട്ടുകൊണ്ട് നോക്കുമ്പോൾ ദൂരെ ഒരു ആൽമരവും കാണാൻ സാധിച്ചു. ആ ആൽമരത്തിന്റെ താഴെയായിട്ട് ഒരു ആലിലയില് ഒരു മനോഹരമായിട്ടുള്ള ഒരു രൂപം, ഭഗവാന്റെ രൂപം കാണുകയുണ്ടായി. ആ കാലിലെ വിരലി ചുണ്ടത്ത് കടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം കാണുകയുണ്ടായി. നമ്മളൊക്കെ കണ്ടിരുന്ന ആലിലയിൽ കിടക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ കൊച്ചു രൂപം, അത് മാർക്കണ്ഡേയ മുനിക്ക് ഭഗവാൻ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ മാർക്കണ്ഡേയ മുനി അതിനെ ലക്ഷ്യമാക്കിയിട്ട് പാഞ്ഞ് അടുക്കുകയുണ്ടായി, നീന്തി അവിടേക്ക് പോവുകയുണ്ടായി. അങ്ങനെ ഭഗവാന്റെ അടുത്ത് എത്തുകയും അങ്ങനെ ഉടനെ തന്നെ ആ മാർക്കണ്ഡേയ മുനി ഉടനെ ഭഗവാന്റെ
ആ മൂക്കിലേക്ക് കൂടി പോയിട്ട് അവിടെ സർവ്വലോകങ്ങളും കാണാൻ സാധിച്ചു മാർക്കണ്ഡേയ മുനിക്ക്. അപ്പോ ഇങ്ങനെ ഭയപ്പെട്ടു. അങ്ങനെ അവസാനം തന്നെ ആ ഭഗവാൻ തന്നെ ആ മായാശക്തിയെ പഴയ രീതിയിലാക്കുകയും ചെയ്തു. പിന്നീട് ആ മാർക്കണ്ഡേയ മുനി നോക്കുമ്പോൾ ഒന്നും കാണാനില്ല, പഴയ പോലെ തന്നെ ആശ്രമത്തിൽ അവിടെ ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ഭഗവാന്റെ മായാശക്തി എന്ന് പറയുന്ന അത്രയും യോഗികളെ, അത്രയും എന്താണ് മഹാത്മാക്കളായ ആൾക്കാരെ പോലും ഭ്രമിപ്പിച്ചിട്ടുള്ളതാണ്, അവരെയൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളതാണ്. നാരദ മുനി തന്നെ ഭഗവാന്റെ മായാശക്തി കാണാനായിട്ട് ഇതുപോലെ അതിനെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ മായാശക്തി എന്ന് പറയുന്നത് അത്രയും ശക്തമാണ്. അപ്പോ നമുക്ക് അതിനെ അതിജീവിക്കണ്ടെങ്കിൽ നമ്മള് ഭഗവാന്റെ പ്രിയ ഭക്തനാവുക, ഭഗവാനെ സറണ്ടർ ആവുക. അങ്ങനെയാണെങ്കിൽ മായാദേവി നമ്മളെ വിഷമിപ്പിക്കില്ല. നമുക്ക് അതിനെ എല്ലാ വിഷമങ്ങളെയും മായയെ അതിജീവിക്കാൻ സാധിക്കും. ഭഗവാനിൽ വിശ്വാസമില്ലാത്ത 4 കൂട്ടരെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയുന്നു. നമാൻ ദുഷ്കൃതിനോ മൂഢാ പ്രപത്യന്തേ നരാധമാ മായയാപഹൃതജ്ഞാനാസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ച് പറയുന്നു. നമുക്ക് കാണാൻ സാധിക്കും അല്ലെ, ഭഗവാനെ ശരണം പ്രാപിക്കാത്ത ആൾക്കാർ ഇന്നും ധാരാളം ആൾക്കാരെ കാണാം. ഭക്തന്മാരെ നിന്ദിക്കുകയും ഭഗവാന്റെ എല്ലാ ഭാഗവതത്തെയും ഭഗവത്ഗീതയൊക്കെ നിന്ദിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ അല്ലെ. ഭഗവാനോട് പറയുന്നു, അന്ന കാലത്തെ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്, ഇപ്പോഴും നമുക്ക് കാണാം ഇങ്ങനത്തെ ആൾക്കാരെ അല്ലെ. ഒന്നാമതായിട്ട് ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാര്, പിന്നെ മനുഷ്യാധമന്മാര്, മനുഷ്യജന്മം ലഭിച്ചിട്ടും എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന്. എന്നാൽ അവര് അതിലൊന്നും വിശ്വസിക്കുന്നില്ല. അവര് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് അവരുടെ ജീവിതം ഉപയോഗിക്കുന്നു. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക, ഭഗവാനിൽ വിശ്വസിക്കുകയൊന്നും ചെയ്യാതെ. പിന്നെ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, ആ പരമ്പരയിൽ വരുന്നവരിലെ നിന്നല്ലാത്ത ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കുകയും അവരുടെ നമ്മൾ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അവര് പറയുന്നത് ഭഗവാന് രൂപമില്ല എന്നൊക്കെയാണ്. അങ്ങനെയുള്ള ജ്ഞാനം നമ്മൾ ലഭിക്കുമ്പോൾ നമ്മളും അതിലേക്ക് പോകുന്നു അല്ലെ. നമുക്കും ഭഗവാനെ ഓർക്കാൻ സാധിക്കാതെ വരുന്നു. അങ്ങനെയുള്ള മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്. പിന്നെ നിരീശ്വരവാദികൾ, അവര് ഭഗവാൻ ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. 4 കൂട്ടര് ഭഗവാനെ സമീപിക്കുന്ന 4 കൂട്ടരെ കുറിച്ചിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നു. ചതുർവിധാപജന്തേ മാം ജനാസുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി നാനീച ഭരതർഷഭ. ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. നേരത്തെ ദുഷ്കൃതികളായ 4 കൂട്ടരെ കുറിച്ച് പറഞ്ഞല്ലേ. അപ്പൊ ഇവിടെ ഭഗവാൻ സുഹൃതികളായ 4 കൂട്ടരെ കുറിച്ച് പറയുന്നു. ഭഗവാനെ സമീപിക്കുന്ന 4 കൂട്ടരെ അല്ലെ. അവര് പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാന്റെ അടുത്ത് വരുന്നത്. എങ്കിലും അവരൊക്കെ സുഹൃതികൾ തന്നെയാണ്, ഭഗവാനെ സമീപിക്കുന്നത് അല്ലെ. അപ്പൊ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ദുഃഖിതൻ. നമുക്കൊക്കെ ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകും അല്ലെ, അമ്പലത്തിൽ പോവും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും അല്ലെ. പിന്നെ ധനകാംക്ഷി, നമുക്ക് പൈസക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ നമ്മളും അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കും ഭഗവാനോട് അല്ലെ, എൻ്റെ ആ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ തീർത്തു തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവര്. പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അങ്ങനെയുള്ള ജ്ഞാനികള് എന്താണ്, നമ്മളൊക്കെ ഈ ശരീരമല്ല ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ആ ഭഗവാനെ കുറിച്ച് കൂടുതൽ ജ്ഞാനം നേടി അതിലൂടെ ഭഗവാനെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ജ്ഞാനികൾക്ക് വേറെ ഇങ്ങനെയുള്ള ഭൗതിക ആഗ്രഹങ്ങളൊന്നുമില്ല. പണത്തിനായിട്ട് ആവശ്യം അല്ല ദുഃഖങ്ങൾ തീർത്തരാനൊന്നും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജ്ഞാനികൾ ഭഗവാന് പ്രിയപ്പെട്ടത്. അതിനെക്കുറിച്ച് ഇനി വേറൊരു ശ്ലോകത്തിൽ പറയും. അപ്പോ ഇങ്ങനെ സമീപിക്കുന്നവരെ എന്താണ്, ദുഃഖിതര്. ചില ആൾക്കാർ ദുഃഖങ്ങൾ വരുമ്പം ഭഗവാനെ സമീപിക്കും, ആ ദുഃഖങ്ങളൊക്കെ തീരുമ്പോൾ അവർ ഭഗവാനെ മറക്കും. ചില ആൾക്കാർ ധനത്തിന് ആവശ്യം വരുമ്പോൾ
ഭഗവാനെ സമീപിക്കും. ആ വിഷമങ്ങളൊക്കെ, സാമ്പത്തിക വിഷമങ്ങളൊക്കെ മാറുമ്പോൾ ഭഗവാനെ മറന്നു പോകും. അപ്പോ അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. എന്നാലേ ഇതൊന്നും അല്ല നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. ദുഃഖങ്ങളും സുഖം അതൊക്കെ നമ്മൾ പഠിച്ചു. സുഖവും ദുഃഖവും ഒക്കെ അല്ലെ, അതൊക്കെ ആത്മാവിനെ ബാധിക്കുന്നതല്ല. പിന്നെ ധനം അല്ലെ, അതും ഒക്കെ നമ്മുടെ ഈ ശരീരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. അത് ആത്മാവിനെ ബാധിക്കും. നമ്മൾ പഠിച്ചു, നമ്മളൊക്കെ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ് എന്നൊക്കെ അല്ലെ. അപ്പൊ നമ്മള് ഇങ്ങനെയൊക്കെയാണ് സമീപിക്കുന്നെങ്കിലും ഇവിടെ പറയുന്നു എന്താണ്, നമ്മളൊരു ശുദ്ധ ഭക്തന്റെ അസോസിയേഷൻ കൊണ്ട് നമുക്കും ആ ശുദ്ധമായിട്ടുള്ള കൃഷ്ണഭക്തി ലഭിക്കും. നമുക്ക് ശരിയായ വഴി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ പ്രഭുപാദര് നമുക്ക് അത് തന്നെയാണ് പറഞ്ഞു തരുന്നത്. രൂപഗോസ്വാമി പറയുന്നു, അന്യാഭിലാഷിത ശൂന്യം, നമ്മൾ യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാതെയായിരിക്കണം നമ്മൾ ഭഗവാനെ സമീപിക്കേണ്ടത് എന്ന് പറയും. അപ്പൊ ഇങ്ങനെ ദുഃഖിതരായിട്ടുള്ളവരൊക്കെ അവരുടെ ദുഃഖം തീരുമ്പോൾ പോകും, ധനകാംക്ഷികൾ അവരുടെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ. അങ്ങനെ അല്ലാത്ത ആൾക്കാരും ചുരുക്കം ചിലരുണ്ടാവും അല്ലെ, എപ്പോഴും ഭഗവാനെ ഓർക്കുന്നതും ഭഗവാന്റെ ദർശനം എടുക്കുന്ന, ഭഗവാന്റെ സമീപിക്കുന്നവരൊക്കെ അല്ലെ. അപ്പോ നമ്മളൊക്കെ അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിലായിരിക്കും നമ്മളൊക്കെ ഭഗവാന്റെ അടുത്ത് പോകുന്നുണ്ടാവുക അല്ലെ. നമുക്ക് ദുഃഖങ്ങൾ വരുമ്പോഴായിരിക്കും പോവുക, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും സാമ്പത്തിക വിഷമങ്ങൾ ഉണ്ടാവുന്നു, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ഭഗവാന്റെ അടുത്ത് പോവുക അല്ലെ. അപ്പൊ നമുക്ക് ഈ ഭഗവത്ഗീതയിലൂടെ തന്നെ പറഞ്ഞു തരുന്നു. അപ്പോ ഇതല്ല ശരിയായ രീതി എന്ന് പറഞ്ഞാല്, നമ്മള് ഭക്തപ്രഹ്ലാദനൊക്കെ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. അപ്പൊ നമ്മൾ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഭഗവാനോട് ചോദിക്കുക, ഇത് ഭഗവാൻ സാധിച്ചു തരിക എന്ന് പറയുമ്പോൾ, ഭക്തപ്രഹ്ലാദന്റെ മുന്നിൽ നരസിംഹ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ട് എനിക്ക് എന്തെങ്കിലും വരം വേണോ ചോദിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ഭക്തപ്രഹ്ലാദൻ പറയുന്നതാണ്, ഇത് എന്താണ് ഒരു ബിസിനസ് പോലെ ആയി പോകും ഈ ഡീല്. നമ്മള് പ്രാർത്ഥിക്കുക എന്നിട്ട് ഭഗവാൻ എന്തെങ്കിലും വരങ്ങൾ തരിക എന്നൊക്കെ. അതിന് വേണ്ടിയിട്ടല്ല എനിക്ക് യാതൊരു ആഗ്രഹങ്ങളുമില്ല. അങ്ങയുടെ ഭക്തിയുടെ സേവനം ചെയ്താൽ മതി, അങ്ങയുടെ നാമം ജപിച്ചാൽ മതി, അങ്ങയെ എപ്പോഴും ഓർക്കാൻ കഴിഞ്ഞാൽ മതി, അതാണ് പറയാ. എനിക്ക് വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോൾ പറയും, എന്തെങ്കിലുമായിട്ട് ചോദിക്കുക എന്ന് പറയും, എനിക്ക് ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളും തോന്നാതെ അങ്ങനെയുള്ള ഒരു വരങ്ങൾ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വരം തരണം എന്ന് പറയും. അപ്പോ അത്രയും ഭക്തപ്രഹ്ലാദൻ അങ്ങനെയായിരുന്നു. അപ്പൊ നമ്മുടെ ഭക്തി, നമ്മളും അങ്ങനെ ആഗ്രഹങ്ങളുടെ ഒരു ലിസ്റ്റായിട്ട് നമ്മൾ ഭഗവാന്റെ അടുത്ത് പോകുന്ന രീതി ആവരുത്. നമ്മൾ അങ്ങനെയൊക്കെയാണ് എങ്കിലും നമുക്കറിയാം നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ വിഷമങ്ങളും അതൊക്കെ നമ്മളെക്കാളും ഉപരിയായിട്ട് ആർക്കറിയാം, നമ്മുടെ ഹൃദയത്തിലുണ്ട് പരമാത്മാവായിട്ട് ഭഗവാൻ. ആ ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയാം. നമുക്ക് എന്തെന്ത് വേണം എന്നുള്ളതൊക്കെ ഭഗവാൻ അറിയാം. ഭഗവാൻ എല്ലാ വലിയ കാട്ടിലുള്ള ആന മുതൽ ചെറിയ ഉറുമ്പ് വരെ അതിനൊക്കെ ഭക്ഷണം ലഭിക്കുന്നുണ്ട് അല്ലെ. ഏതെങ്കിലും മൃഗങ്ങളൊക്കെ അങ്ങനെ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് മരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല അല്ലെ. എല്ലാറ്റിനും ഭക്ഷണങ്ങൾ ലഭിക്കുന്നുണ്ട് അല്ലെ. അതൊക്കെ ഭഗവാൻ തന്നെ അവർക്കൊക്കെ നൽകുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ കാര്യങ്ങളും വിഷമങ്ങളും നമ്മുടെ ഇതൊക്കെ ഭഗവാന് നമ്മൾ പറഞ്ഞിട്ട് അറിയണ്ട. നമ്മളെക്കാളും കൂടുതലായിട്ട് ഭഗവാൻ അറിയാം. നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടിരിക്കുന്നു നമുക്ക്. അപ്പൊ എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ ഭഗവാന് അറിയാം അല്ലെ. നമ്മൾ 5-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, നമ്മുടെയൊക്കെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും ഭഗവാനാണ് അല്ലെ. അപ്പൊ ആ ഭഗവാൻ അറിയാം നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്, എന്തൊക്കെ ആവശ്യമില്ല എന്ന്. അപ്പൊ നമുക്ക് എന്തെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കും, അപ്പൊ ആ കാര്യങ്ങൾ നടക്കാതിരിക്കും നമുക്ക് വിഷമം തോന്നും അല്ലെ. ഭഗവാൻ അറിയാം ഈ കാര്യങ്ങൾ. ഈ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പൊ എനിക്ക് കുറെ പൈസയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഭഗവാനെ മറന്നു പോകും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പൈസ തരില്ല. എന്നെ മറന്ന് ജീവിക്കേണ്ടതായി. അതുകൊണ്ട് ഇവൻ കുറെ പൈസക്കൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഇത് കൊടുത്താൽ ഇവൻ വഴിതെറ്റിപ്പോവും, എന്നെ മറന്ന് ജീവിക്കും ചിലപ്പോൾ. അപ്പൊ ഭഗവാൻ അത് അനുവദിച്ചു തരില്ല. നമുക്ക് നന്മ വരുത്തുന്നത് ഭഗവാനാണ്. നമുക്ക് നന്മകൾ വരാനായിട്ട് ആഗ്രഹിക്കുന്നത് നമ്മുടെ അഭ്യുതകാംക്ഷി. അതുകൊണ്ട് തന്നെ നമുക്ക് മോശമായതൊന്നും ഭഗവാൻ നമുക്ക് അനുവദിച്ചു തരില്ല. നമ്മളിനി 9-ാമത്തെ അധ്യായത്തിലൊക്കെ പഠിക്കും. അനന്യശ്ചിന്ത എന്തോ മാമേജന പരിഭാസതേ തേഷാ നിത്യാഭിയുക്താനം യോഗക്ഷേമം മഹാമ്യഹം. ഭഗവാനെ നിരന്തരം ഓർത്തുകൊണ്ടിരിക്കുന്ന, ഭഗവാന്റെ നാമം ജപിച്ച് ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുന്ന ഭക്തന്മാർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും. അവർക്കുള്ളതെല്ലാം നിലനിർത്തുകയും അവർക്ക് ആവശ്യമുള്ളതെല്ലാം ഭഗവാൻ നൽകുകയും ചെയ്യുമെന്ന് നമ്മൾ 9-ാമത്തെ അധ്യായത്തിൽ പഠിക്കും. അപ്പൊ നമ്മുടെ യോഗക്ഷേമം വഹാമ്യഹം ഭഗവാൻ തന്നെ വഹിക്കും എന്ന് പറയുന്നു. ഭഗവാൻ തന്നെ
അത് വഹിക്കും നമ്മളെ യോഗവും ക്ഷേമവും ഒക്കെ. നമ്മൾ പറഞ്ഞിട്ട് വേണ്ട ഭഗവാൻ അറിയാനായിട്ട്. നമുക്കറിയാം സുദാമയുടെ ഒക്കെ കാര്യം അല്ലെ, അതൊക്കെ നമ്മൾ പഠിക്കുവനി. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹീനാനിനോ അത്യർത്ഥമഹം സചം മമ പ്രിയ. ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തി സേവന നിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. അപ്പോ ജ്ഞാനി അല്ലെ, അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളുമില്ല. കൂടുതൽ കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിഞ്ഞിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ദുഃഖിതർ, ജിജ്ഞാസുക്കൾ, ധനാർത്ഥികൾ, ജ്ഞാനികൾ എന്നിവർ ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്നും മോചിതരായാൽ അവർക്ക് ശുദ്ധ ഭക്തന്മാരാവാം. അവരിൽ പരമസത്യത്തെക്കുറിച്ച് അറിവുള്ളവനും ഭൗതികങ്ങളായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനാണ് ഭഗവാന്റെ ശുദ്ധഭക്തൻ. ഈ 4 കൂട്ടരിൽ വെച്ച് ജ്ഞാനിയും ഭഗവത് സേവന കർമ്മത്തിൽ സദാ നിരതനുമായ ഭക്തനാണ് ഉത്തമൻ എന്ന് ഭഗവാൻ പറയുന്നു. ആർത്തനും ജിജ്ഞാസുവും ധനാഗ്രഹിയും ജ്ഞാനിയും എല്ലാം ശുദ്ധഭക്തരുമായുള്ള സമ്പർക്കത്താൽ സ്വയം വിശുദ്ധരായിത്തീരും. അപ്പോ ഇങ്ങനെയുള്ള 4 കൂട്ടരും ഒരു ശുദ്ധ ഭക്തന്റെ സമ്പർക്കത്താല് സ്വയം വിശുദ്ധരായിത്തീരും. അപ്പൊ ഇവിടെ ധ്രുവ മഹാരാജാവിന്റെ കാര്യം പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിലുള്ളതാണ്. ധ്രുവ മഹാരാജാവ് ഭഗവാനെ ധ്യാനിച്ചിരുന്നു കാട്ടിൽ പോയിട്ട്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു വെച്ചാല് ഒരു തന്റെ അച്ഛനേക്കാളും വലിയ ഒരു രാജ്യം, സാമ്രാജ്യം വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ പിന്നീട് ആ നാരദമുനി, ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ടുള്ള നാരദമുനിയുടെ കാരുണ്യം കൊണ്ട് എല്ലാം ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും അവസാനം ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അപ്പോഴേ എന്താണ് അത്രയും കഠിന തപസ്സാണ് അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ആ ആഗ്രഹങ്ങളൊക്കെ മറന്നു. ഭഗവാനെ കണ്ടപ്പോഴേ വേറെ ഒന്നും വേണ്ട, അങ്ങയുടെ രൂപം എപ്പോഴും ഓർക്കാൻ മതി എന്ന് പറയുകയുണ്ടായി. അപ്പോ ആ ധ്രുവ മഹാരാജാവിന്റെ രാജാവിന് അദ്ദേഹത്തിന് 2 ഭാര്യമാരുണ്ടായിരുന്നു, പത്നിമാരുണ്ടായിരുന്നു, സുനീതിയും സുരുചിയും. അപ്പോ സുനീതിയുടെ മകനാണ് ധ്രുവ മഹാരാജാവ്. ധ്രുവന് 2ാം അമ്മയുടെ ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. അപ്പോഴേ ഒരു ദിവസം 2ാം അമ്മയിലുള്ള ആ കുട്ടി, സുരുചിയുടെ കുട്ടിയെ അച്ഛന്റെ മടിയിലിരിക്കുന്ന സമയത്ത് ധ്രുവ മഹാരാജാവും അച്ഛന്റെ മടിയിലിരിക്കാനായിട്ട് ആഗ്രഹിച്ചു. ചെറിയ കുട്ടി, 5 വയസ്സുള്ള കുട്ടി. അപ്പോഴേ ആ 2ാം അമ്മ ധ്രുവനെ വഴക്ക് പറയുകയും, നീ അച്ഛന്റെ മടിയിലിരിക്കാനോ യുവരാജാവാകാനോ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, എന്റെ വയറ്റിൽ പിറന്നാൽ മാത്രമേ നിനക്കതിന് യോഗ്യത ഉണ്ടാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചെറിയ കുട്ടിയെ ധാരാളം വഴക്ക് പറയുകയുണ്ടായി. ആ ധ്രുവ മഹാരാജാവ് കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോവുകയും അമ്മയോട് പറഞ്ഞു ഈ വിഷമങ്ങളൊക്കെ. എന്നാൽ അമ്മയുടെ വാക്കുകൾക്കൊന്നും യാതൊരു വിലയും ഉണ്ടായില്ല. ആ സുനീതിയെക്കാളും കൂടുതൽ രാജാവിന് ഇഷ്ടം സുരുചിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സുനീതി പറഞ്ഞു, ഇതിൽ നിന്നും നിന്നെ രക്ഷപ്പെടുത്താൻ വേറെ ആർക്കും കഴിയില്ല, ഭഗവാന് മാത്രമേ കഴിയുകയെന്ന്. അപ്പോഴേ ആ 5 വയസ്സുള്ള ധ്രുവ മഹാരാജാവ് ചോദിച്ചു, എവിടെ കാണും ആ ഭഗവാൻ എവിടെയാണ് ഉള്ളത് എന്ന് ചോദിച്ചു. അപ്പോഴാ അമ്മ മറുപടി പറഞ്ഞു, എല്ലാവരും തപസ് ചെയ്യാനായിട്ട് കാട്ടിലേക്ക് പോകുന്നു, ഭഗവാന്റെ ദർശനം നേടാനായിട്ട്, ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താനായിട്ട്. കാട്ടിൽ പോയാൽ ഭഗവാനെ കാണാൻ സാധിക്കുമെന്ന് പറയുകയും അങ്ങനെ 5 വയസ്സുള്ള ധ്രുവ മഹാരാജാവ് ഭഗവാനെ കാണാനായിട്ട് കാട്ടിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അങ്ങനെ പോകുന്ന വഴിയിൽ നാരദമുനിയെ കണ്ടെത്തുകയും നാരദമുനി അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ധാരാളം കാര്യങ്ങൾ പറഞ്ഞു. കാട്ടിൽ വന്യമൃഗങ്ങളുണ്ട്, നീ ഇത്രയും ചെറിയ പ്രായത്തിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഇന്ന വന്യമൃഗങ്ങളൊക്കെ കടിക്കും, അങ്ങനെയൊക്കെ കുറെ പറഞ്ഞ് അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്താൻ നോക്കി. ധ്രുവ മഹാരാജാവ് ഒട്ടും പിന്നോട്ട് പോയില്ല. അപ്പൊ ആ ധ്രുവൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അത്രയും ഉറച്ച തീരുമാനമുള്ള എന്നുള്ള അർത്ഥം തന്നെയാണ്. അപ്പോ ആ പേര് പോലെ തന്നെ ഉറച്ച നിലപാടിൽ അതിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല. അവസാനം നാരദമുനി എല്ലാ അനുഗ്രഹങ്ങളും നൽകുകയും ഭഗവാന്റെ നാമം ജപിക്കാൻ പറയുകയും എല്ലാ ഉപദേശങ്ങളൊക്കെ നൽകുകയും ചെയ്തു. അങ്ങനെ നാരദമുനിയുടെ അനുഗ്രഹം കൊണ്ട് കാട്ടിൽ പോയിട്ട് കഠിന തപസ്സനുഷ്ഠിച്ചു. ആദ്യം ഭക്ഷണങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഉണങ്ങിയ ഇല മാത്രം കഴിച്ചിട്ട് കഴിഞ്ഞു. പിന്നീട് വെള്ളം മാത്രം കഴിച്ചിട്ട് കുറെ കാലം കഴിഞ്ഞു. പിന്നീട് ഒറ്റക്കാലിൽ തപസ് ചെയ്തു. ആ വായുവിനെ പോലും അടക്കി പിടിച്ചുകൊണ്ട് ശ്വാസോച്ഛ്വാസത്തെ പോലും പിടിച്ചു നിർത്തിക്കൊണ്ടിട്ട് തപസ് ചെയ്തു. അപ്പോഴേ എല്ലാ ദേവന്മാർക്കും എല്ലാവർക്കും അസ്വസ്ഥ അനുഭവപ്പെട്ടു. അവരൊക്കെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് പരാതി പറയുകയുണ്ടായി, ഇവിടെ ആ ധ്രുവന്റെ തപസ് കാരണം ഞങ്ങൾക്കൊക്കെ ശ്വാസം മുട്ടുന്നു, നമുക്കൊക്കെ
പ്രാണവായു ലഭിക്കുന്നില്ല എന്ന് പറയുകയും അങ്ങനെ ഭഗവാൻ ധ്രുവന്റെ അടുത്തേക്ക് വരികയും ധ്രുവനെ അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്തു. അപ്പോൾ ആ ഭഗവാന്റെ ആ താമരയും ശംഖും ഉപയോഗിച്ച് ധ്രുവ മഹാരാജാവിന് എല്ലാ അനുഗ്രഹങ്ങളും നൽകുകയും ഉടനെ തന്നെ അതുവരെ ധ്രുവൻ ഹൃദയത്തിൽ കണ്ടിരുന്ന ആ ഭഗവാന്റെ രൂപം കൺമുന്നിൽ കണ്ടപ്പോൾ ബാക്കി എല്ലാ ആഗ്രഹങ്ങളും മറന്നു. ധ്രുവൻ പറഞ്ഞു, അങ്ങയുടെ ഈ രൂപം എപ്പോഴും കാണാനും ഭഗവാൻ അങ്ങയുടെ നാമം ജപിക്കാനും ഒക്കെ കഴിഞ്ഞാൽ മതി, എനിക്ക് വേറെ യാതൊരു ആഗ്രഹങ്ങളും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്? ആ സങ്കടം അല്ലെ, ദുഃഖം ഉണ്ടായപ്പോൾ പിതാവ് ആ രണ്ടാനമ്മ അപമാനിച്ചു വിട്ടപ്പോൾ ആ പിതാവിനേക്കാളും വലിയൊരു രാജ്യം വേണം, അതിലും വലിയൊരു രാജാവാകണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് കാട്ടിൽ പോയതെങ്കിലും നാരദ മുനിയുടെ ഉപദേശങ്ങൾ കേട്ടിട്ടും ഭഗവാന്റെ കാരുണ്യം കൊണ്ടും ബാക്കി ഭഗവാന്റെ ആ ദർശനം കൊണ്ട് തന്നെ തന്റെ എല്ലാ ഭൗതിക ആഗ്രഹങ്ങളും വെടിഞ്ഞ് ഭഗവാന്റെ ഭക്തി സേവനം ചെയ്താൽ മതി എന്ന് പറയുകയും, എങ്കിലും ഭഗവാൻ ആ ധ്രുവനെ ഒരു ലോകം തന്നെ, ധ്രുവലോകം എന്നൊരു ലോകം തന്നെ നൽകിയിട്ടുണ്ടായി. നമ്മൾ ആ ഗോലോക ചാർട്ട് കാണിക്കുമ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ ക്ഷീരോദക സമുദ്രത്തിനടുത്തായിട്ട് ഒരു സ്റ്റാർ കാണാം നിങ്ങൾക്ക്. അത് ധ്രുവ ലോകം, ധ്രുവന് ഭഗവാൻ നൽകിയിട്ടുള്ള ലോകം. ആ ഭഗവാന്റെ അടുത്തായിട്ട് തന്നെ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ ആ പാൽക്കടലിൽ വസിക്കുന്ന ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് തന്നെയായിട്ട് ധ്രുവലോകം എന്നൊരു ലോകം തന്നെ കൊടുക്കുകയുണ്ടായി ധ്രുവനി. ഓ, ധ്രുവൻ ഒന്നും വേണ്ട എന്ന് ആഗ്രഹിച്ചിട്ടും ഭഗവാൻ നൽകിയിട്ടുണ്ടായി. ഇപ്പൊ ധാരാളം ആൾക്കാരുടെ ഉദാഹരണങ്ങൾ നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിലൊക്കെ പറയുന്നു. ഗജേന്ദ്രൻ ആനയുടെ ജന്മമായിരുന്നു എങ്കിലും ഭഗവാനെ ആ പൂർവ്വജന്മത്തിൽ ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു. അതുകൊണ്ട് തന്നെ പൂർവ്വജന്മത്തിലെ ഓർമ്മ വരികയും ആ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ആ മുതലയുടെ പിടിയിൽ നിന്ന് വിടുവിക്കാനായിട്ട് ആയിരക്കണക്കിന് വർഷങ്ങൾ ശ്രമിച്ചു. സ്വന്തം പരിശ്രമം കൊണ്ട് അവസാനം സാധിക്കാതെ വന്നപ്പോൾ പൂർവ്വജന്മത്തിൽ ചെയ്ത ഭക്തി സേവനത്തിന്റെ ഫലമായിട്ട് ഭഗവാന്റെ പ്രാർത്ഥനകൾ ഓർമ്മ വരികയും അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഒരു താമരപ്പൂ ഭഗവാന് നേരെ സമർപ്പിക്കുകയും അങ്ങനെ ഭഗവാന്റെ കാരുണ്യം മൂലം ആ ആനയുടെ രൂപത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്തു. അപ്പോഴേ ദുഃഖങ്ങൾ ഉണ്ടായപ്പോൾ ആ മുതലയുടെ പിടിയിൽ നിന്ന് വിടുവിക്കാനായിട്ടാണ് ഗജേന്ദ്രൻ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഇവിടെ കാണാം ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടത്തിയപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. ഭഗവാൻ ഒരു സാരിയുടെ രൂപത്തിലെ ദ്രൗപദിയെ രക്ഷപ്പെടുത്തുകയുണ്ടായി. ഇവിടെ വാട്ടിക, ശുകദേവ ഗോസ്വാമിയുടെ മാതാവ് വാട്ടിക ഗർഭസ്ഥാവസ്ഥയിൽ 16 വർഷത്തോളം ശുകദേവ ഗോസ്വാമി ആ മാതാവിന്റെ ഗർഭത്തിലുണ്ടായിരുന്നു. അപ്പൊ ശുകദേവ് ഗോസ്വാമി മുന്നേ ഉള്ള ജന്മത്തിൽ ശുക എന്ന തത്തയായിരുന്നു, രാധാറാണിയുടെ തത്തയായിരുന്നു. അതിന്റെ പിന്നിൽ വേറൊരു സ്റ്റോറി കൂടി ഉണ്ടാവും, നമുക്ക് പിന്നീട് എപ്പോഴും പറയാം. അപ്പൊ അങ്ങനെ ആ ശുകദേവ ഗോസ്വാമി 16 വർഷം വാട്ടികയുടെ ഗർഭത്തിലുണ്ടായിരുന്നു. അവസാനം ഭഗവാൻ തന്നെ വന്നിട്ട് പുറത്തു വന്നാൽ മായയിൽപ്പെട്ടു പോകുക എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വരാൻ തയ്യാറായില്ല. അവസാനം ഭഗവാൻ തന്നെ വന്നിട്ട് ആ ശുകദേവ ഗോസ്വാമിയോട് പറഞ്ഞു, ഞാൻ നിന്നെ എപ്പോഴും സംരക്ഷിച്ചുകൊള്ളും, നീ ഒരിക്കലും മായയിൽ പെട്ടുപോകില്ല എന്ന് ഉറപ്പ് കൊടുത്തതായിട്ട് പിന്നീട് പുറത്തേക്ക് വരികയുണ്ടായി. പിന്നീട് ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയുടെ അടുത്ത് പോയിട്ട് അവസാനമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയുണ്ടായി അല്ലെ. നമുക്കറിയാം, ശ്രീമദ് ഭാഗവതത്തിൽ അതിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ 7ാമത്തെ ദിവസം തർഷകൻ കടിച്ച് മരിക്കും എന്നുള്ള ഒരു ശാപം ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ ശുകദേവ ഗോസ്വാമിക്ക് 7 ദിവസം ഉണ്ടായിരുന്നു. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന് 7 ദിവസം ഉണ്ടായിരുന്നു. അപ്പൊ പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, എനിക്ക് ഇത്രയും ദിവസമുള്ളൂ, ഞാൻ ഇനി ചെയ്യേണ്ടതായിട്ടുള്ള എന്താണ് കാര്യം എന്ന് ചോദിച്ചു. എല്ലാം തന്റെ രാജ്യവും സ്വത്തും എല്ലാം ഉപേക്ഷിച്ചിട്ട് ശുകദേവ ഗോസ്വാമിയുടെ അടുത്ത് പോയിട്ട് ശിഷ്യനായി നിന്നുകൊണ്ട് ഉപദേശങ്ങൾ സ്വീകരിച്ചു. അങ്ങനെ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, നീ ഭഗവാനെ കുറിച്ച് കേൾക്കണം, 7 ദിവസം ഭാഗവതം കേൾക്കണം. അങ്ങനെ ആ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയുണ്ടായി 7 ദിവസം. അപ്പോ ശുകദേവ ഗോസ്വാമിയുടെ അടുത്ത് പോയിട്ട് അവസാനമായിട്ട് ചോദിച്ചല്ലേ എന്താണ് വേണ്ടത്. അതുപോലെ തന്നെ നമ്മളും ഒക്കെ എന്താണ് നമ്മൾ അവസാനമായിട്ട് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ചോദിക്കണം. അപ്പൊ നമുക്ക് എത്ര ഉണ്ടെന്ന് നമുക്കറിയില്ല. ശുകദേവ ഗോസ്വാമിയുടെ അടുത്ത് പോകുമ്പോൾ പരീക്ഷിത് മഹാരാജാവിന് 7 ദിവസം ഉണ്ടായിരുന്നു അല്ലെ. പരീക്ഷിത് മഹാരാജാവിന് 7 ദിവസം ഉണ്ട്. നമുക്ക് എത്രയുണ്ട്? 7 മിനിറ്റ് ഉണ്ടോ, 7 സെക്കൻഡ് ഉണ്ടോ എന്നൊന്നും അറിയില്ല അല്ലെ. എപ്പോഴും വേണ്ടെങ്കിലും മരണം സംഭവിക്കാം അല്ലെ.
അപ്പൊ നമ്മളും ഭക്തിയുത സേവനങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം, ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കണം അല്ലെ. ആ പരീക്ഷത്ത് മഹാരാജാവിന് 7 ദിവസം ഉള്ളത് കൊണ്ടാണ് 7 ദിവസം കൊണ്ട് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുത്തത് അല്ലെ. നമ്മളൊക്കെ ആ സപ്താഹങ്ങള് കേൾക്കാറുണ്ട് 7 ദിവസം അല്ലെ. അപ്പോ ശ്രീല പ്രഭുപാദര് പറയും നിത്യം ഭാഗവത സേവയ, ഭാഗവതം എപ്പോഴും നമ്മൾ വായിക്കുക, എപ്പോഴും കേൾക്കണം എന്ന് പറയും, എപ്പോഴും നിത്യവും. നമ്മുടെ ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ എല്ലാ ദിവസവും 8 മണിക്ക് ശ്രീമദ് ഭാഗവതം ക്ലാസ് ഉണ്ടാവും എല്ലാ ദിവസവും. ഭാഗവതം നമ്മൾ നിത്യവും പഠിക്കേണ്ടതാണ്. ആ പരീക്ഷത്ത് മഹാരാജാവിന് 7 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് 7 ദിവസം കൊണ്ട് പറഞ്ഞു കൊടുത്തു. പരീക്ഷത്ത് മഹാരാജാവും അങ്ങനെ അപകടത്തിൽപ്പെട്ടപ്പോൾ മരണഭയം കൊണ്ടല്ലേ. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് 7 ദിവസം കഴിഞ്ഞപ്പോൾ ആൾക്കാർ മരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് അതിന് മരിക്കാനായിട്ട് ഞാൻ ജനിച്ചിട്ട് വേണ്ടേ മരിക്കാൻ എന്ന് പറയുകയുണ്ടായി. ധ്രുവ മഹാരാജാവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലേ നേരത്തെ. ഭൗതികമായിട്ടുള്ള ആഗ്രഹത്തിനാണ്, രാജ്യം നേടാനായിട്ടാണ് പോയതെങ്കിലും പിന്നീട് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുകയുണ്ടായി. ഇവിടെ കാണാം ശ്രീരാമചന്ദ്രനുമായിട്ട് സഖ്യമുണ്ടാക്കിയുണ്ടായി സുഗ്രീവന് തന്റെ പത്നിയെയും രാജ്യത്തെയൊക്കെ നഷ്ടപ്പെട്ടു അല്ലെ. ആ ബാലി അതൊക്കെ കൈക്കലാക്കി അതിൽ നിന്നൊക്കെ വീണ്ടെടുക്കാനായിട്ട് സുഗ്രീവൻ ശ്രീരാമചന്ദ്രനുമായിട്ട് സഖ്യമുണ്ടാക്കിയുണ്ടായി. ഇവിടെ സൂതഗോസ്വാമിയിൽ നിന്നും ശ്രീമദ് ഭാഗവതം കേൾക്കാനായിട്ട് ശൗനകാദി ഋഷികളൊക്കെ അവിടെ നൈമിഷാരണ്യത്തിൽ ഒത്തുചേരുകയുണ്ടായി. അപ്പൊ അവരൊക്കെ ജിജ്ഞാസുക്കളായിരുന്നു, കൂടുതൽ അറിയാനായിട്ടുള്ള ആഗ്രഹമുള്ളവർ. അപ്പൊ ഇങ്ങനെ ധാരാളം ഭക്തന്മാരുണ്ട്, അവരൊക്കെ ഭഗവാനെ സമീപിച്ചു ഇങ്ങനെ ഓരോരോ അപകടങ്ങളിൽ പെടുമ്പോഴും ഒക്കെ. ബഹുനാം ജന്മനാമന്ദേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യം ജന്മമരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപി എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ നേരത്തെ 4 കൂട്ടർ പറഞ്ഞതില് ഭഗവാൻ പറയുന്നു ജ്ഞാനവാൻ എന്താണ്, അസംഖ്യം ജന്മമരണങ്ങൾക്ക് ശേഷം ആണ് ഒരു ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാറ്റിന്റെയും നിയന്താവ് എന്ന് അറിയുന്നത് തന്നെ. അപ്പോ ആയിരക്കണക്കിന് ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ഈ ജ്ഞാനം ലഭിക്കുന്നത് അല്ലെ. ഒക്കെ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ ജന്മത്തിൽ മനസ്സിലായി കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ, ആ ഭഗവാന്റെ സേവനങ്ങൾ നമ്മൾ ചെയ്യണം, ഭഗവാന്റെ നാമം ജപിക്കണം എന്നൊക്കെ അല്ലെ. അപ്പോ അത് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഈ മനുഷ്യജന്മം. ഇതിൽ നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ പഠിച്ചു അല്ലെ, ആയിരക്കണക്കിന് മനുഷ്യന്മാരിൽ ഒരാളൊക്കെ ഇതിന് പരിശ്രമിക്കുന്നുള്ളൂ എന്നല്ലേ. അപ്പൊ നമുക്ക് അങ്ങനെ ഭഗവാനെ കുറിച്ച് പ്രഭുപാദരുടെ ഒക്കെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ആ കൃഷ്ണഭക്തി ലഭിക്കുകയൊക്കെ ചെയ്തല്ലേ. അപ്പൊ നമ്മളിനി ഭഗവാന്റെ തിരുനാമം എല്ലാ ദിവസവും ജപിക്കുകയും ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യും, ഭഗവാൻ എന്തെങ്കിലും നിവേദ്യങ്ങൾ സമർപ്പിക്കും, അങ്ങനെയൊക്കെ ചെയ്യാം. ഇവിടെ പറയുന്നു അസംഖ്യം ജന്മമരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞില്ലേ, അനേകം ജന്മങ്ങൾ നമുക്കുണ്ട്, 84 ലക്ഷം. കുറെ ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ നമ്മൾ കറങ്ങി തിരിച്ചിട്ട് അവസാനമാണ് ഗുരുവിന്റെയും കൃഷ്ണന്റെയും ഒക്കെ കാരുണ്യം കൊണ്ട് നമുക്ക് ഈ അറിവ് ലഭിച്ചിട്ടുള്ളത്. ഭഗവാനെയാണ് പരമദിവ്യോത്തമ പുരുഷൻ, ആ ഭഗവാന്റെ സേവനം ചെയ്യണം എന്നുള്ളത്. കാമസ്ഥിർഹൃദജ്ഞാന പ്രപദ്യന്തേ അന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാസ്വയ. ഭൗതിക അഭിലാഷങ്ങളാൽ ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദേവി ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നത്. അപ്പൊ ആ ദേവി ദേവന്മാർക്ക് നിങ്ങൾക്ക് തരാനുള്ള അനുഗ്രഹങ്ങളൊക്കെ, നമുക്ക് നൽകാനുള്ള അനുഗ്രഹങ്ങളൊക്കെ ആരാണ് കൊടുക്കുന്നത്? അത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് കൊടുക്കുന്നത്. യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവാവിദദാമ്യഹം. ഞാൻ പരമാത്മരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. നമ്മള്
നമ്മുടെയൊക്കെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടല്ലേ. നമ്മൾ ആഗ്രഹിക്കുന്നു ഇന്ന ദേവതയെ ആരാധിക്കണം എന്ന്. അപ്പോൾ ആ ദേവതയില് എല്ലാ വിശ്വാസവും ഉറപ്പിക്കുന്നത് ഭഗവാനാണെന്ന് പറയുന്നത്. അല്ലാതെ ആ ദേവതയല്ല ഉറപ്പിക്കുന്നത്. ഹൃദയത്തിലുള്ള പരമാത്മാവായിരിക്കുന്ന ഭഗവാനാണ് നമ്മൾ ഏത് ദേവിയെ ഏത് ദേവനെ ആരാധിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവോ അവരില് വിശ്വാസം ഉറപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഒന്നിനും എതിരല്ല. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ സാധിച്ചു തരുന്നു. നമ്മള് കൃഷ്ണഭക്തി ലഭിക്കണം അല്ലെ ഭഗവാനെ ആരാധിക്കണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാല് ഭഗവാൻ അതിനുള്ള അവസരം ഉണ്ടാക്കി തരും. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നബി ജാനാതി ലോകോ മാമചം അവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്നും എന്നെ മറച്ചു വയ്ക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാൻ എന്ന് അവർ അറിയുന്നതുമില്ല. അപ്പോ നമ്മൾ നേരത്തെ പഠിച്ചല്ലേ, ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനൊക്കെ സാധിക്കൂ അല്ലെ. ബുദ്ധിയില്ലാത്തവരും മൂഢന്മാരൊക്കെ എന്താണ്? ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരാണ് മൂഢന്മാരും ബുദ്ധിയില്ലാത്തവരൊക്കെ അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്നു യജന്തിഹി സുമേധസ. എന്താണ്? ഉയർന്ന ബുദ്ധിയുള്ളവരാണ് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തെ ഫോളോ ചെയ്യുന്നത്, പിന്തുടരുന്നത്, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നതൊക്കെ. അപ്പോ അങ്ങനെ അല്ലാത്തവരോ, ബുദ്ധിയില്ലാത്തവർക്ക് മൂഢന്മാർക്കൊന്നും ഒരിക്കലും ഭഗവാൻ പ്രത്യക്ഷനാവില്ല എന്ന് പറയുന്നു. ഭഗവാന്റെ യോഗമായി എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു വയ്ക്കുന്നു. അതുകൊണ്ട് അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വഴിയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാൻ എല്ലാം അറിയാം. കഴിഞ്ഞതും അറിയാം, ഇന്ന് നടക്കുന്നതും അറിയാം, നാളെ ഉണ്ടാവുന്നതും ഒക്കെ അറിയാം അല്ലെ. നമുക്കതൊക്കെ അറിയില്ല അല്ലെ. നമുക്ക് കഴിഞ്ഞ ഇപ്പൊ ഇന്ന് രാവിലെ നമ്മൾ എന്താണ് 10 മണിക്ക് ചെയ്തത് തന്നെ നമുക്ക് ഓർക്കാൻ സാധിക്കില്ല അല്ലെ. പിന്നെയാണോ ഇന്ന് പഴയ കാര്യങ്ങളൊക്കെ അല്ലെ. അപ്പൊ നമുക്കതൊന്നും ഓർക്കാൻ സാധിക്കില്ല. എന്നാൽ ഭഗവാന് എല്ലാം അറിയാം. അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ച് ആർക്കും അറിയാൻ വയ്യ എന്ന് പറയുന്നു. ഭഗവാന് ഓരോരോ ജീവാത്മാക്കളെ കുറിച്ചും പ്രത്യേകം ഭഗവാൻ അറിയാം. ഓരോരാളും ആയിട്ട് ഭഗവാനുമായിട്ട് പ്രത്യേക ബന്ധമുണ്ടല്ലേ. അപ്പൊ ഓരോ ജീവാത്മാക്കളെയും ഭഗവാനെ പേഴ്സണലി അറിയാം. അപ്പോ അങ്ങനെയുള്ള ആ ഭഗവാനെ ആർക്കും അറിയാൻ വയ്യ എന്ന് ഭഗവാൻ പറയുന്നു. സാധി ഭൂതാദി ദൈവം മാം സാധിയജ്ഞം ചൈവിദു പ്രയാണകാലേ അപിച മാം ദേവിദുർയുക്ത ചേതസഹ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നേതാവായ ഭഗവാനാണെന്ന് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പോ ഭഗവാനെ കുറിച്ച് അറിയുകയും ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കുകയൊക്കെ ചെയ്യുന്നവരെ എന്താണ്? എല്ലാറ്റിന്റെയും പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും ഒക്കെ നേതാവ് അല്ലെ, എല്ലാറ്റിന്റെയും പരമാധികാരി ഭഗവാനാണെന്ന് അറിയുന്നവര് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കുമെന്ന് പറയുന്നു. അപ്പോ ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. ഇനി അടുത്ത അധ്യായത്തിൽ ഭഗവാൻ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നു. നമ്മൾ മരണസമയത്ത് എന്തിനെ കുറിച്ച് ഓർക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതൊക്കെ. ചില പ്രഭുപാദർ പറയും നമ്മുടെ ഫൈനൽ എക്സാം എന്ന് പറയുന്നത് മരണമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് നമ്മുടെ ഈ കൃഷ്ണാബോധം ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത്. നമുക്കറിയാമോ, കുട്ടികളൊക്കെ എക്സാമിന് അന്ന് രാവിലെയാണോ ഇരുന്ന് പഠിക്കുക? അല്ല അല്ലെ. അതിനു വേണ്ടിയിട്ട് ആദ്യമേ പരിശീലനം തുടങ്ങും, പഠിക്കാൻ തുടങ്ങും അല്ലെ. അപ്പോ എന്നാലേ അതിൽ വിജയിക്കാൻ പറ്റല്ലേ. അപ്പൊ അതുപോലെ തന്നെ മരണം, ആ സമയത്ത് അതിനെ വിജയിക്കാനായിട്ടാണ് നമ്മൾ ഈ പ്രയത്നിക്കുന്നത്. ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്. അതിനായിട്ടാണ് നമ്മൾ ഈ കൃഷ്ണാബോധം പരിശീലിക്കുന്ന ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത്. അല്ലാതെ ആ സമയം നമുക്ക് ആ നിമിഷം നമുക്ക് ഓർക്കണമെന്ന് വിചാരിച്ചാല് അതിന് സാധിക്കില്ല. അതിനെക്കുറിച്ച് മുകുന്ദമാല എന്ന സ്തോത്രത്തില് ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ടുള്ള കുലശേഖര ആൾവാർ പ്രാർത്ഥിക്കുന്നു ഭഗവാനോട്. കുലശേഖര ആൾവാർ എന്ന് പറയുന്നത് പണ്ട് ഈ ഇവിടുത്തെ കേരളവും മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ ഉൾപ്പെടുന്ന അതിന്റെ രാജാവായിരുന്നു. അപ്പൊ പിന്നീട് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ട് മാറുകയുണ്ട് ഈ കുലശേഖര ആൾവാർ. അദ്ദേഹം പ്രാർത്ഥിക്കുന്നു, കൃഷ്ണത്വദീയ പദപങ്കജ പഞ്ചരാന്തം അദ്വൈവമേ വിശദു മാനസ രാജഹംസം പ്രാണപ്രയാണ സമേ കഫവാദ പിത്തോ
കണ്ടാവരോധന വിധോ സ്മരണം കുതസ്തി. ശരി, ആൾവാർ പറയുന്നു, വാർദ്ധക്യമായിട്ട് ആ മരണസമയത്ത് കഫം, വാതം, പിത്തം ഇവയൊക്കെ വന്നിട്ട് തൊണ്ടയിൽ നിറയുമ്പോ എനിക്ക് അങ്ങയുടെ നാമം ജപിക്കാനോ അങ്ങയെക്കുറിച്ച് ഓർക്കാനോ ഒന്നും സാധിക്കാതെ പോകുന്നു. അതുകൊണ്ട് എന്റെ മനസ്സാകുന്ന രാജഹംസം ഇപ്പോൾ തന്നെ അങ്ങയുടെ പാദങ്ങളിൽ ശരണം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവസാന നിമിഷം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോഴൊന്നും പരിശീലിക്കേണ്ട, നമുക്ക് അവസാന നിമിഷമാകുമ്പോൾ ഓർക്കാൻ സാധിക്കും എന്ന് പറയുന്നത് വെറും വിഡിത്തം. നമുക്ക് അപ്പോഴേ സാധിക്കില്ല. നമ്മൾ എന്താണ് ജീവിതകാലം മുഴുവൻ ആചരിച്ചിട്ടുള്ളത്, പരിശീലിച്ചത്, അതാണ് നമുക്ക് അവസാന നിമിഷവും ഓർമ്മ വരിക അല്ലെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും ഭഗവാന്റെ തിരുനാമം ജപിക്കാനൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ സമയം ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കും. നമ്മൾ ജീവിതകാലം മുഴുവൻ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ആ സമയം നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഓർക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ നമ്മളെ കുറിച്ച് ഓർക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് നമ്മുടെ ഈ കൃഷ്ണാബോധം എന്ന് പറയുന്നത്, ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ അടുത്ത അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു ആ അവസാന നിമിഷം എന്തിനെക്കുറിച്ചോ ആയിരിക്കണം നമ്മുടെ ചിന്ത, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. അപ്പൊ ഭഗവാൻ ആ അവസാന നിമിഷം മരണസമയത്ത് പോലും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ട് ഈ അധ്യായം കൊണ്ട് നിർത്തുന്നു. നമുക്ക് നാളെ കൂടുതലായിട്ട് പഠിക്കാം. എന്താണ് അവസാന നിമിഷം നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർക്കേണ്ടതും, അങ്ങനെ ഓർത്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക, നമ്മൾ വേറെ എന്തെങ്കിലും ചിന്തയോടെ ആണ് ശരീരം ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ കരിച്ച് അങ്ങനെയുള്ള ജന്മങ്ങൾ കിട്ടും. അതിനെക്കുറിച്ചൊക്കെ ഉദാഹരണ സഹിതം നാളെ നമുക്ക് പഠിക്കാം. അവിടെ ഗീതാ മഹാത്മ്യത്തെ കുറിച്ച് പത്മപുരാണത്തിൽ ഈ അധ്യായത്തിന്റെ മഹാത്മ്യത്തിൽ പറയുന്നു, ഒരു പിശുക്കനായ വ്യക്തി ധാരാളം ധനം സമ്പാദിച്ചു. അദ്ദേഹം തന്റെ ഭാര്യക്കും മക്കൾക്കും ഒന്നും കൊടുക്കാതെ ധാരാളം ധനം സമ്പാദിച്ചു വെക്കുകയുണ്ടായി. അതൊക്കെ തന്റെ വീടിനടുത്തായിട്ട് അവിടെ ഒരു വയലില് ഭൂമിക്കടിയിലായിട്ട് ഒളിപ്പിച്ചു വെച്ചു നിധിയൊക്കെ, ആ ശേഖരം സമ്പാദ്യം മുഴുവനായിട്ട്. അങ്ങനെ എപ്പോഴും അതിനെക്കുറിച്ച് ഓർത്തു. ഇതൊന്നും മക്കൾക്കോ ഭാര്യക്കോ ആർക്കും നടക്കില്ല. അപ്പൊ ഇതൊക്കെ സമ്പാദിച്ച് അങ്ങനെ അവിടെ സൂക്ഷിച്ചു വെച്ചു. പിന്നീട് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അങ്ങനെ ആ ആഗ്രഹങ്ങൾ വെച്ചത് കൊണ്ട് തന്നെ അദ്ദേഹം ഇത് ആരെങ്കിലും മോഷ്ടിക്കുവോ, എന്റെ ധനമൊക്കെ അവിടുന്ന് ആരെങ്കിലും കൊണ്ടുപോകും, അങ്ങനെ ഓർത്തോർത്തായിട്ടാണ് മരിച്ചിട്ടുള്ളത്. അപ്പോ അവസാനം അടുത്ത ജന്മത്തിൽ അദ്ദേഹം ഒരു സർപ്പമായിട്ട് മാറുകയുണ്ടായി. സർപ്പമായി മാറിയിട്ട് അവിടെ അദ്ദേഹത്തിന്റെ വീട്ടിനടുത്ത് തന്നെ ആ നിധി സൂക്ഷിച്ചു വെച്ചിട്ടുള്ള അവിടെ പോയി വസിക്കുകയുണ്ടായി. അങ്ങനെ ഒരു ദിവസം തന്റെ മക്കളുടെയൊക്കെ സ്വപ്നത്തിൽ വന്നിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ സർപ്പത്തിന്റെ അവസ്ഥയിലാണുള്ളത്, അപ്പൊ എനിക്ക് മോചനം ലഭിക്കണമെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യണം, നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യണം, ധാരാളം ദാനങ്ങളൊക്കെ നൽകണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാല് നിധി ലഭിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അതില് വളരെ ബുദ്ധിമാനായ ഒരു മകൻ ഉണ്ടായിരുന്നു. അവൻ ഈ സ്വപ്നം മറ്റാരുടെ പറയാതെ തന്നെ രാവിലെ തന്നെ പോയിട്ട് വയലിൽ പോയിട്ട് ആ പറഞ്ഞിട്ടുള്ള ആ സ്ഥലം കുഴിച്ചു നോക്കി. അപ്പൊ ഉടനെ തന്നെ ആ സർപ്പത്തിന്റെ രൂപത്തിലുള്ള പിതാവ് അവിടെ വന്നിട്ട് അവനോട് പറഞ്ഞു, നീ ആരാണ് ഇത് മോഷ്ടിക്കാനായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ മകനാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആ മകന്റെ ചുമതല നിർവഹിക്കണം, എന്നെ ഈ പാമ്പിന്റെ രൂപത്തിൽ നിന്നും മാറ്റണം, അതിനു വേണ്ടിയിട്ടുള്ള പൂജകളൊക്കെ ചെയ്യണം, അതിനു വേണ്ടിയിട്ടുള്ള ദാനങ്ങളും യജ്ഞങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുക. അതിനുശേഷം ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണ്, ആ സ്വർണത്തെക്കുറിച്ചും ധനത്തെക്കുറിച്ചൊക്കെ ഓർത്തോർത്തുകൊണ്ട് അത് ആരെങ്കിലും കൊണ്ടുപോവുക എന്ന് അതിനെ സംരക്ഷിക്കണം എന്നതുകൊണ്ട് തന്നെ അടുത്ത ജന്മം ഒരു പാമ്പായിട്ട് അവിടെ ഉണ്ടായി. അപ്പൊ അതുപോലെയാണ് നമുക്ക് അവസാന നിമിഷം ഇതിനെക്കുറിച്ചാണ് ഓർക്കുന്നത്. അത് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നാളത്തെ അധ്യായത്തിൽ ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ